ഒരു ഫിഷ് ബിരിയാണിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. മീൻ 3/4 കിലോയോളം മീനുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത ശേഷം ഇത് ഒരു 20 മിനിറ്റോളം ഫ്രിഡ്ജിനകത്ത് വയ്ക്കുക. ഫ്രിഡ്ജിനകത്ത് വെക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മസാലയെല്ലാം നല്ല മീനിനകത്ത് പിടിച്ച് നല്ല തിക്കായിട്ട് ഇരിക്കും. അതിനു വേണ്ടിയാണ് ഫ്രിഡ്ജിനകത്ത് ഇത് വെക്കുന്നത്. 20 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. ഒരു പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇത് വറുക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ചൂടായി ഇനി ഇതിലേക്ക് മീനിട്ട് വറുത്തെടുക്കാം. ഇങ്ങനെ കഴിക്കാനും നല്ലതാണ്. മീനാകുമ്പോഴേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ അവനവൻ്റെ എരിവനുസരിച്ച് ചേർക്കുക. ഒന്ന് മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്തിട്ട് വരാം. മീൻ വറുത്തു. ഇനി ഇത് കോരി മാറ്റി വയ്ക്കാം. ആ എണ്ണയിലേക്ക് തന്നെ നേരത്തെ നമ്മൾ അരച്ച് കൊണ്ടുവന്ന ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടെ നല്ലവണ്ണം വഴറ്റിയെടുക്കുക. അതിലേക്ക് സവാള 3 ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവാള ഇട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. സവാള വഴന്നു. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഉലുവാപ്പൊടി 1/2 ടേബിൾ സ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ. ഇത്രയിട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് നീരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൊടുത്ത് എണ്ണ തെളിയുന്നത് വരെ ഇളക്കി എടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആഫ്രിക്കൻ മല്ലിയിലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തൈര് 1 കപ്പ് ഒഴിച്ചു കൊടുക്കാം. തൈരും കൂടി ഇട്ട് നല്ലവണ്ണം ഇളക്കി എണ്ണ തെളിഞ്ഞു വരുമ്പോൾ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഗ്രേവിക്ക് നല്ല കളറൊക്കെയായി. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക.
ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കുക. കറി തിളച്ചു. ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇത് ഓൾറെഡി കുക്കായ മീനാണ്. ഒത്തിരി നേരം വേവേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നേരം അടച്ചു വെച്ച് രണ്ട് വശവും മറിച്ച് ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഗ്രേവിയെല്ലാം ഈ മീനിനകത്തുനിന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് നേരം അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിച്ച് എടുക്കാം. കറിയായി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഗ്രാമ്പും ഏലക്ക പട്ട 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് വെള്ളം തിളപ്പിക്കുക. തിളച്ച വെള്ളത്തിലേക്ക് അരമണിക്കൂർ മുമ്പ് കുതിർത്ത് വെച്ചിരുന്ന അരിയാണിത്. അരിയിട്ട് വേവിച്ചെടുക്കുക. അരി ഒരു 90% വെന്തിരിക്കണം. കാരണം മീൻ ഓൾറെഡി കുക്ക്ഡാണ്. ചോറ് വെന്തു. ഇനി ഇതും ഊറ്റി വെള്ളം മാറ്റി എടുക്കാം. ഇനി ഇത് സെറ്റ് ചെയ്യാം. ആദ്യമേ ചോറിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഫിഷ് നിരത്തിയിടുക. അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കാഷ്നട്ടും സവാള വറുത്തയും കൂടെ ഇട്ട് സെറ്റ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. റൈസ് റെഡിയായി. ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് വിളമ്പാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.